നമസ്കാരം. പതിവ് തെറ്റിക്കാതെ ഇത്തവണയും പ്രധാനമന്ത്രി നരേന്ദ്രമോദി സൈനികർക്കൊപ്പം ദീപാവലി ആഘോഷിക്കും. ഇത്തവണ അദ്ദേഹം എത്തുന്നത് കാർഗിലിലാണ്. നമുക്കറിയാം, ഓരോ ഭാരതീയൻ്റെയും മനസ്സിൽ കാർഗിൽ എന്ന ഭൂപ്രദേശത്തിൻ്റെ സ്ഥാനമെന്താണ് എന്ന് നമുക്കറിയാം. കാർഗിലിലാണ് വർഷങ്ങൾക്ക് മുമ്പ് പാകിസ്ഥാൻ ഒരു സാഹസം കാട്ടിയത്. ആ ഭൂപ്രദേശം പിടിച്ചെടുക്കാനുള്ള ഒരു ശ്രമം നമ്മുടെ ശത്രുരാജ്യമായ പാകിസ്ഥാൻ നടത്തിയിരുന്നു. ആ സാഹസത്തിന് ചുട്ട മറുപടി തന്നെ അന്ന് ഇന്ത്യക്ക് നൽകാനായി. അന്നും കേന്ദ്രം ഭരിച്ചിരുന്നത് ഒരു BJP സർക്കാരായിരുന്നു. ആ സമയത്ത് കാർഗിലിൽ പാകിസ്ഥാൻ്റെ സാഹസത്തിന് ചുട്ട മറുപടി ഇന്ത്യൻ സൈന്യം കൊടുത്തിരുന്നു എന്ന് നമുക്കറിയാം. ആ ചരിത്രപ്രധാനമായ കാർഗിലിൻ്റെ മണ്ണിലേക്കാണ് അദ്ദേഹം ഇത്തവണത്തെ ദീപാവലി ആഘോഷിക്കാനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുന്നത് എന്ന് ശ്രദ്ധേയമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ തവണ ദീപാവലി ആഘോഷിച്ചത് ജമ്മു കാശ്മീരിലെ നൌഷേരയിലായിരുന്നു സൈനികർക്കൊപ്പം. 2014 പ്രധാനമന്ത്രിയായി അധികാരമേറ്റ ശേഷം എല്ലാ ദീപാവലിക്കും അദ്ദേഹം സൈനികരോടൊപ്പം രാജ്യത്തിൻ്റെ ഏതെങ്കിലും ഒരു അതിർത്തി പ്രദേശത്ത് വന്ന് അദ്ദേഹം സൈനികരോടൊപ്പം ദീപാവലി ആഘോഷിക്കുക പതിവാണ്. രാജ്യത്തിൻ്റെ അതിർത്തി കാക്കുന്ന സൈനികർക്കൊപ്പം അദ്ദേഹം സന്തോഷം പങ്കിടുകയും അതുപോലെ തന്നെ മധുര പലഹാരങ്ങൾ വിതരണം ചെയ്യുകയും ഒക്കെ ചെയ്യുമായിരുന്നു. ഇത്തവണയും അദ്ദേഹം പതിവ് തെറ്റിക്കുന്നില്ല. രാജ്യമെമ്പാടുമുള്ള ജനങ്ങൾ ഇങ്ങനെ ദീപാവലി ആഘോഷിക്കുന്നു, കുടുംബാംഗങ്ങളോടൊപ്പം സന്തോഷം പങ്കിടുന്നു. ആ അവസരത്തിൽ ഉറ്റവരെയും ഉടയവരെയും എല്ലാം വേർപിരിഞ്ഞുകൊണ്ട് അതിർത്തി കാക്കുന്ന സൈനികർക്കുള്ള ആദരവ് എന്നതിൻ്റെ സൂചനയായിട്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇത്തരത്തിൽ എല്ലാ ദീപാവലി ദിവസവും അതിർത്തി പ്രദേശങ്ങളിലെത്തി സൈനികരോടൊപ്പം ചേരുന്നത്. അതിർത്തി പ്രദേശങ്ങളിലെ വെല്ലുവിളികൾ നേരിടുക അല്ലെങ്കിൽ നേരിടാനായി രാഷ്ട്രീയ നേതൃത്വം ഒപ്പമുണ്ട് എന്ന സൂചന എന്ന സന്ദേശം കൂടിയാണ് പ്രധാനമന്ത്രി ഈ ചടങ്ങിലൂടെ സൈന്യത്തിന് നൽകുന്നത്. ആ രീതിയിൽ സൈന്യത്തിൻ്റെ മൊറൈൽ അല്ലെങ്കിൽ സൈന്യത്തിൻ്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാൻ ഇത് വലിയൊരളവ് വരെ കാരണമായിട്ടുണ്ട്. നമുക്കറിയാം, 2014 ശേഷം ഇന്ത്യൻ സേനയിൽ വന്നിട്ടുള്ള മാറ്റം, കൈകൾ പുറകിൽ കെട്ടിയിടപ്പെട്ടിരിക്കുകയായിരുന്നു മുന്നേ എങ്കിൽ ഇത്തവണ സൈനികരുടെ കരങ്ങൾ സ്വതന്ത്രമാണ്. രാജ്യത്തിൻ്റെ അതിർത്തികൾ കാക്കാൻ ഏതറ്റം വരെയും പോകാൻ ഇന്ന് ഇന്ത്യൻ സേനയ്ക്ക് സ്വാതന്ത്ര്യമുണ്ട്. അതുകൊണ്ട് തന്നെ അതിർത്തിക്കപ്പുറത്തു നിന്നുള്ള പ്രകോപനങ്ങൾ അല്ലെങ്കിൽ സാഹസങ്ങൾ പാകിസ്ഥാൻ ഇപ്പോൾ വളരെ കുറഞ്ഞിരിക്കുന്നു. ആ വെടിനിർത്തൽ കരാറിൻ്റെ ലംഘനം വളരെയധികം കുറഞ്ഞിരിക്കുന്നു എന്ന് തന്നെ പറയാം. കഴിഞ്ഞ 3 വർഷമായി ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയാം. അത്തരത്തിൽ അതിർത്തികൾ ശാന്തമാണ്. പക്ഷേ എങ്കിലും ഇപ്പോഴും സൈനികർ വലിയ വെല്ലുവിളികൾ അതിർത്തി പ്രദേശങ്ങളിൽ നേരിടുന്നുണ്ട്. പാകിസ്ഥാൻ ഒരു ഭാഗത്ത്, ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ മറുഭാഗത്ത്, ഇങ്ങനെ അതിർത്തി പ്രദേശങ്ങളിൽ വലിയ പ്രശ്നങ്ങൾ ഇപ്പോഴുമുണ്ട്, സംഘർഷ സാധ്യതകൾ ഇപ്പോഴുമുണ്ട്. ചൈന ഇന്ത്യയുടെ അതിർത്തി പ്രദേശങ്ങൾ കയ്യേറുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതിനെല്ലാം ശക്തമായ പ്രതിരോധം തീർക്കാൻ ഇന്ത്യൻ സേനയ്ക്ക് കഴിഞ്ഞിരുന്നു. ഗാൽവാൻ അടക്കമുള്ള സംഘർഷങ്ങൾ നമുക്ക് ഓർമ്മയുണ്ട്. ഇപ്പോഴും പല സ്ഥലങ്ങളിലും ഇന്ത്യയുടെയും ചൈനയുടെയും സൈനികർ തമ്മിൽ മുഖാമുഖം നോക്കി നിൽക്കുകയാണ്. പക്ഷേ പല പ്രദേശങ്ങളിൽ നിന്നും ചൈന സൈന്യത്തെ പിൻവലിച്ചു കഴിഞ്ഞു. ആ സേനാ പിന്മാറ്റം ഇന്ത്യ സ്വാഗതം ചെയ്തിട്ടുമുണ്ട്. ഇന്ത്യൻ സേനയും ആ പ്രദേശങ്ങളിൽ നിന്ന് പിന്മാറിയിട്ടുണ്ട്. ഇങ്ങനെ അതിർത്തി പ്രദേശങ്ങൾ വലിയ വെല്ലുവിളികൾ സൈന്യം നേരിടുന്നുണ്ട്. ഈ വെല്ലുവിളികളിൽ രാഷ്ട്രമൊപ്പമുണ്ട് എന്നാണ് ഈ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ദീപാവലി ആഘോഷം നൽകുന്ന സൂചന. മാത്രമല്ല, 2014 ശേഷം ഇന്ത്യൻ സേനയിൽ വന്നിട്ടുള്ള മാറ്റം, അത് സേനയുടെ മനോവീര്യമായിക്കോട്ടെ, ആയുധബലമായിക്കോട്ടെ, ഇതിലെല്ലാം വലിയ മാറ്റങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. സൈന്യത്തിൻ്റെ ആയുധങ്ങൾ ആധുനികവൽക്കരിച്ചു. സൈന്യത്തിന് ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റുകൾ ലഭിക്കും. വൺ റാങ്ക് വൺ പെൻഷൻ പോലുള്ള പദ്ധതികൾ വരുന്നു. വലിയ രീതിയിൽ സൈന്യത്തിൻ്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതാണിത്. റാഫേൽ പോലുള്ള യുദ്ധവിമാനങ്ങൾ ഇന്ത്യയിലേക്ക് എത്തിക്കഴിഞ്ഞു. അതിമാരക ശേഷിയുള്ള സേനകളായി ഇന്ത്യയുടെ 3 സേനകൾ, വായുസേന, അതുപോലെ തന്നെ കരസേന, നാവികസേന എന്നീ 3 സേനാവിഭാഗങ്ങളും മെച്ചപ്പെട്ടിരിക്കുന്നു. മുൻകാലത്ത് ആയുധ ഇറക്കുമതിയുമായി ബന്ധപ്പെട്ട ധാരാളം അഴിമതി കഥകൾ വന്നിരുന്നു. ഈ അഴിമതി കഥകൾ ഇന്ത്യൻ സേനയെ തെല്ലെന്നുമല്ല, അലോ
അവസരപ്പെടുത്തിയിരുന്നത്. പക്ഷേ ഈ കാലഘട്ടത്തിൽ വളരെ സുതാര്യമായ ആയുധ വ്യാപാരം അല്ലെങ്കിൽ ആയുധം ഇറക്കുമതി നടക്കുന്നു. ഇറക്കുമതിയെ മാത്രം ആശ്രയിക്കാതെ ഇന്ത്യയുടെ ആവശ്യങ്ങൾക്കായി ആയുധങ്ങൾ തദ്ദേശീയമായി വികസിപ്പിക്കുന്ന സാഹചര്യമുണ്ടാകുന്നു. തേജസ് പോലുള്ള യുദ്ധവിമാനങ്ങൾ ഇന്ത്യ വികസിപ്പിച്ചു. നിരവധി ആയുധങ്ങൾ DRDOയുടെയും മറ്റും പരീക്ഷണ പുരയിലാണ്. ഇപ്പോഴും ഇന്ത്യ തദ്ദേശീയമായി തന്നെ ഒരു വിമാനവാഹിനി കപ്പൽ INS വിക്രാന്ത് ഇപ്പോൾ സൈന്യത്തിൻ്റെ ഭാഗമായിട്ടുണ്ട്. അത്തരത്തിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾക്ക് ഈ 2014 ശേഷം ഇന്ത്യൻ സേന വിധേയമായിട്ടുണ്ട്. ഇത് വലിയ ആത്മവിശ്വാസം സേനയ്ക്ക് നൽകുന്നുണ്ട്. രാഷ്ട്രീയ നേതൃത്വം രാഷ്ട്രം ഒപ്പം നിൽക്കുന്നത് കൊണ്ടാണ് ഇത് സാധ്യമാകുന്നതെന്ന് മാത്രമല്ല, അതിർത്തിക്കപ്പുറത്ത് നിന്ന് പ്രകോപനങ്ങൾ ഉണ്ടായാൽ വേണമെങ്കിൽ അതിർത്തി കടന്നും ഇന്ത്യ ആക്രമിക്കും, ഇന്ത്യയോട് യാതൊരു തരത്തിലുള്ള സാഹസവും പാടില്ല എന്ന സന്ദേശം ശത്രുരാജ്യങ്ങൾക്ക് നൽകാനായി 3 തവണ ഇന്ത്യ അതിർത്തി കടന്ന് ശത്രുക്കൾക്ക് ചുട്ട മറുപടി നൽകുന്ന സംഭവങ്ങളുണ്ടായി. ഇത് ഒരുപക്ഷെ ചരിത്രത്തിൽ മുമ്പില്ലാത്ത വിധത്തിലുള്ള ഒരു ക്യാപ്പബിലിറ്റി അല്ലെങ്കിൽ ഒരു കഴിവാണ് ഇന്ത്യൻ സേന ആയുധങ്ങളുടെ കാര്യത്തിലായിക്കോട്ടെ, ആത്മവിശ്വാസത്തിൻ്റെ കാര്യത്തിലായിക്കോട്ടെ, തിരിച്ചടിക്കാനുള്ള കഴിവിലായിക്കോട്ടെ ഇന്ത്യൻ സേന പ്രാപ്തമാക്കിയിരിക്കുന്നത്. ഇത് ഭാവിയിലും വരുന്ന പ്രധാനമന്ത്രിമാർക്ക് ഒരു മാതൃക സൃഷ്ടിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. രാജ്യത്തെ കാൾക്കാനുള്ള അതിർത്തികൾ, രാജ്യത്തെ അതിർത്തികൾ കാക്കുന്ന സൈനികർ, ഈ സൈനികർക്ക് മെച്ചപ്പെട്ട പിന്തുണയും അതുപോലെ തന്നെ ആത്മവിശ്വാസവും നൽകേണ്ടത് രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ കർത്തവ്യമാണ് എന്ന സൂചനയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൻ്റെ ദീപാവലി ആഘോഷത്തിലൂടെ ലോകത്തിന് തന്നെ നൽകുന്നത്. വെബ് ഡെസ്ക് തത്വമയി ന്യൂസ്, പവേർഡ് ബൈ ഡിമോസ് ഫർണിച്ചർ. ലോകോത്തര ഫർണിച്ചറുകളുടെ വമ്പൻ അൺലോക്ക്.